ഈശോ ഒരു കഥ പറയുകയാണ് പത്ത് കന്യകളുടെ. പക്ഷെ ഇതിൻ്റെ സന്ദർഭമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതായത് ഈശോ പറയുന്നു, മനുഷ്യപുത്രൻ ഈ തലമുറയിൽ തന്നെ വരും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരുങ്ങിയിരിക്കണം. പക്ഷേ ഒരു പ്രശ്നം, എപ്പോഴാ വരുന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും അറിയാമെന്നല്ല, പുത്രന് പോലും അതിൻ്റെ സമയം അറിയാമെന്നല്ല. അതുകൊണ്ട് ഒരുങ്ങിയിരിക്കണമെന്ന് മാത്രമല്ല, എപ്പോഴും ഒരുങ്ങിയിരിക്കണം. 24x7 എന്ന രീതിയിൽ തുടർച്ചയായിട്ട് ഒരുങ്ങിയിരിക്കണമെന്നാണ് പറയുന്നത്. ഇത് വിശദീകരിക്കാനാണ് ഈശോ ഈ കഥ പറയുന്നത്. പത്ത് കന്യകൾ, അഞ്ച് പേര് വിളക്കെടുത്തു, പക്ഷെ എണ്ണ എടുത്തില്ല. ബാക്കി അഞ്ച് പേര് ഈ വിളക്കിനോടൊപ്പം എണ്ണയും. എന്താണ് ഈ വിളക്കും എണ്ണയും? ഇത് തിരിച്ചറിയുന്നിടത്താണ് ഈ കഥയുടെ മർമ്മം. മുന്നോട്ട് പോകുമ്പോൾ ഈശോ മറ്റൊരു കഥ പറയുന്നു, അവസാനം മൂന്നാമത്തെ കഥ പറയുന്നു. ആ കഥയിൽ ഇതുപോലെ തന്നെ രണ്ട് ഗണമാണ്, ഇടതുവശത്തുള്ളവരും വലതുവശത്തുള്ളവരും. വെള്ളവും ഭക്ഷണവും വസ്ത്രവും അഭയവും തന്നവരാണ് ഏറ്റവും നല്ല ഒരുക്കമുള്ളവർ. എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ചെറിയവരോട് കരുണ, ചെറിയവരോട് സ്നേഹം, ചെറിയവരോട് കാരുണ്യം, ഇത് കാണിക്കുന്നതാണ് വിളക്കിലെ എണ്ണ. വിളക്കിലെ എണ്ണ അങ്ങനെയെങ്കിൽ സ്നേഹമാണ്, കാരുണ്യമാണ്, പ്രേമമാണ്. ഒരു അന്ധനായ മനുഷ്യൻ, അയാൾക്ക് അയാളുടെ ബോധത്തിലേക്ക് കൂട്ടുകാരെല്ലാം കൂടെ സമ്മാനം കൊടുത്തു. ഇയാൾക്ക് വലിയ സന്തോഷമായി. ആദ്യത്തെ സന്തോഷം കഴിഞ്ഞപ്പം ഇയാൾക്ക് അടുത്തതായി. അയാൾ ചോദിച്ചു, എന്തിനാണ് എനിക്ക് ഈ റാന്തൽ? കാരണം എനിക്ക് കണ്ണ് കാണാൻ മേലല്ലോ, ഇരുട്ടും വെളിച്ചവും എനിക്ക് ഒരുപോലെയല്ലേ. രാത്രിയിൽ നീ വിളക്കും കത്തിച്ചങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ അകലെ നിന്ന് വരുന്ന മറ്റ് യാത്രക്കാർക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ടെന്നറിഞ്ഞുകൊണ്ട് നിന്നിൽ വന്ന് ഇടിച്ചു വീഴാതെ, അപകടം ഉണ്ടാകാതെ നിനക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഓ, അത് നല്ലൊരു ഐഡിയ ആണ് എന്ന് തോന്നുന്നു. പിറ്റേ ദിവസം മുതൽ സന്ധ്യയായപ്പോൾ ഇവൻ വിളക്കും കത്തിച്ച് യാത്ര തുടങ്ങി. നോക്കിയപ്പോൾ വളരെ നല്ലത്, കാരണം പകലിൻ്റെ ചൂടില്ല, വെയിലില്ല, അധ്വാനമില്ല. അത് മുതൽ ഇവൻ അവൻ്റെ ടൈം ടേബിളൊന്ന് മാറ്റിപ്പിടിച്ചു. പകലുറക്കം, രാത്രി യാത്ര, അങ്ങനെ ജീവിതം സുഖകരമായിട്ട് മുന്നോട്ട് പോവുക. ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോൾ എതിരെ വന്ന ഒരു യാത്രക്കാരൻ ഇവൻ്റെ മേത്ത് വന്നിടിച്ചു മറിഞ്ഞ് ഇവൻ്റെ വിളക്കും പൊട്ടി താഴെ കിടക്കുകയാണ്. പൊട്ടിയ വിളക്കിൽ നിന്നും പിടിവിടാതെ ക്ഷോഭിച്ചുകൊണ്ട് ഇവൻ എഴുന്നേറ്റ് വരികയാണ്. നിനക്ക് കണ്ണ് കാണാൻ മേലേ, വിളക്ക് പിടിച്ചിരിക്കുന്നത് കാണാൻ മേലേ. അപ്പോഴാണ് മറ്റേ യാത്രക്കാരൻ പറയുന്നത്, നീ വിളക്ക് പിടിച്ചിട്ടുണ്ടെന്നത് ശരി, പക്ഷേ നിൻ്റെ വിളക്ക് കെട്ടിയിരിക്കും. ഈ കന്യകൾ അതാ പറയുന്നത്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നു. നമ്മുടെ കയ്യിൽ വിളക്കുണ്ട്. ഇവിടെ നമ്മുടെ മതജീവിതത്തിലുള്ള എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉദാശകളും എല്ലാം വിളക്കാണ്. പക്ഷേ അതിനെ കത്തിച്ചൊലിപ്പിക്കേണ്ട എണ്ണയാണ് സ്നേഹം. എണ്ണ തീർന്നു പോയ വിളക്കും പിടിച്ചുകൊണ്ട് നടക്കുന്ന പതിയരുടെ ഒരു കൂട്ടം. തമ്പുരാൻ്റെ വരവിനായിട്ടുള്ള ഏറ്റവും നല്ല ഒരുക്കമെന്ന് പറയുന്നത് വിളക്കിലെ എണ്ണ എപ്പോഴും തീരാതെ സൂക്ഷിക്കുക, ഹൃദയത്തിൽ സ്നേഹം, ഹൃദയത്തിൽ കാരുണ്യം നിരന്തരം സൂക്ഷിക്കുക.